ശരി, ഇവിടെ പോലീസുണ്ട്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ. ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡെയിലി ഒരു ഒബ്സർവേഷനാണ്. നമ്മൾ Z900 എടുത്തുകൊണ്ട് ഡെയിലി ഒരു ഒബ്സർവേഷനാണ്. അപ്പോൾ ഇതിന് മുമ്പിട്ട കുറച്ച് വീഡിയോസിനെ പറ്റിയും കൂടെ പറയാം. അപ്പോൾ റിയാക്ഷൻ വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ വീണ്ടും സജീവമായിരുന്നു. 2 റിയാക്ഷൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വീണ്ടും ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് വീണ്ടും റിയാക്ഷൻ വീഡിയോസ് ചെയ്യും. സത്യം പറഞ്ഞാൽ ആ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഒരെണ്ണം മറ്റേ ഫ്രണ്ടിൻ്റെ എടുക്കാൻ പോയത് മാത്രം ഓക്കെ, ഞാനത് എൻ്റെ ഫ്രണ്ട് ബാക്കിൽ കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോയത്. പക്ഷേ ബാക്കി നമ്മുടെ സ്കൂൾ റിയാക്ഷൻസൊക്കെ ഭയങ്കര യാദൃശ്ചികമായിട്ട് വന്ന സംഭവമാണ് കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ വേറെ ഒരിടത്തോട്ട് ഇറങ്ങാൻ പോയപ്പോൾ പറ്റിയൊരു ഇതാണ് ആ ഒരിത്. പിന്നെ ഈ ഷോ കാണിക്കുവാണ് മറ്റാണെന്നൊക്കെ പറയുന്നവരോട് ഷോ കാണിക്കണമെങ്കിൽ അത് അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആർക്കും ഉപദ്രവം ഇല്ലാതല്ല. ഞാൻ എവിടെയും പോയിട്ട് റബ്ബ് അടിക്കാനോ ഒന്നും നിന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് വണ്ടി കൊണ്ടങ്ങ് പോകുന്നൊന്നേ ഉള്ളൂ. അല്ലാതെ റബ്ബ് അടിച്ചൊന്നും അല്ല ഞാനിതുവരെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒന്നും പോയത്. അല്ലെങ്കിൽ ഏതൊരു ആളുടെ അടുത്ത് പോയിട്ട് റബ്ബ് അടിച്ച് ഞാൻ ആരെയും ഇതാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ആൾക്കാർ ചോദിക്കാൻ മാത്രമേ ഞാൻ റബ്ബ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഇതുവരെ അങ്ങനെ റബ്ബോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ നിന്നിട്ടുമില്ല, അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയുന്നവർ പറയട്ടെ, അതൊന്നും വിഷയമൊന്നുള്ള കാര്യമല്ല. നമുക്ക് നിങ്ങൾ ചിരിച്ചോ അത് മതി, അല്ലെ നിങ്ങൾ എൻ്റർടൈൻ ചെയ്തോ അത് മതി. അതെ, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് നമുക്കൊരു സാധനവും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഒരിക്കലും ഒരു കണ്ടൻറ് മേക്കറിനും എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒരു കണ്ടൻറ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് ശരി, ഇവിടെ പോലീസുണ്ട്. ചോദിച്ച് പോയവൻ നമുക്ക് ഈ റൂട്ട് പിടിക്കാം. പോലീസിന്റെ വായി പോയി പെട്ടായിരുന്നു സത്യം പറഞ്ഞ. നേരത്തെ ത്രോട്ടിൽ കൊടുത്ത സമയത്ത് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങിപ്പോയായിരുന്നു കേട്ടോ. നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്ന്. ഇവിടെ എല്ലാം ഇന്ന് പോലീസാണല്ലോ. അവിടെ പോലീസുണ്ട്. ഇനി അവിടെ എന്തോന്ന അവസ്ഥ നോക്കണം. എനിക്കാണെങ്കിൽ ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവും അവസ്ഥയാണ്. എന്താ കുട്ടി നോക്കുന്നേ? ആരോ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. ലെഫ്റ്റ്. ഹീറ്റ് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ തന്നെയാണ് ഞാനും ചാനലിൽ തരാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എൻ്റെ മാത്രം ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കഴിഞ്ഞ ഏതോ വ്ളോഗിൽ ഞാൻ ഒമ്നിക്രോൺ എന്നെങ്ങാണ്ടാണ് പറഞ്ഞത്. ഞാനിപ്പോൾ അങ്ങനെ അപ് ടു ഡേറ്റ് എല്ലാ വാക്കുകളും ഓർത്ത് വെച്ചൊന്നുമില്ല. ഒമിക്രോൺ എന്നായിരുന്നു അത് പറഞ്ഞത്. എന്തുവാണേലും വൈറസ് അല്ലേ, വൈറസ് ഏതാണേലും നമുക്ക് പണി കിട്ടത്തില്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പോരെ. മ്യൂസിക് അയ്യോ, ഫുള്ള് സ്കൂൾ പിള്ളേരാണല്ലോ സീൻ. അടുത്തൊരു റിയാക്ഷൻ ടൈമും കൂടെ വന്നിട്ടുണ്ട്. എന്തോ എനിക്ക് തന്നെ ഒരുമാതിരി ചമ്മലൊക്കെ തോന്നും കേട്ടോ ഇടയ്ക്ക്. ഞാൻ ഈ ഹെൽമെറ്റ് ഈ വൈസർ ഇപ്പോൾ മറ്റേ ടിൻഡർ ഒട്ടിച്ചുകൊണ്ട് ഒരു സീനും ഇല്ല. അല്ലാതെ എനിക്കൊരു ചമ്മല. എന്നെ എല്ലാവരും ഇങ്ങനെ നോക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ എനിക്ക് എന്തോ പോലാണ്. എനിക്ക് അങ്ങനെ ഇതൊന്നും കണ്ടു. ഞാൻ റബ്ബൊന്നും അങ്ങനെ കൊടുക്കാറുമില്ല അങ്ങനെ ഇപ്പോൾ സിറ്റുവേഷനിൽ. ഞാൻ അത്യാവശ്യം ഷൈ ആണ്. അത് എത്ര പേർക്ക് മനസ്സിലാവാതെ എനിക്കറിയത്തില്ല. എനിക്ക് ചില സമയത്തൊക്കെ നാണമാണ്. ഇപ്പം തന്നെ അവിടെ വേണമെങ്കിൽ ഒരുപാട് റബ്ബ് കൊടുത്ത് ആ നാട്ടുകാരെ മൊത്തം അവിടെ തിരിയിപ്പിക്കുക, അതൊന്നും കാര്യമില്ല. ഞാനിപ്പോൾ ഒരു 70-60-ലൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ ഉള്ള എല്ലാവർക്കും ഞാൻ 160-ലാണ് പോകുന്നത്.
ഇവിടെ ഇല്ല. ഇന്ന് ഇത് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഇനി ഞാൻ ഇത് ഗൈസ് അത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ബൈക്കിംഗ് കണ്ടൻറ്റായിട്ട് അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. പീസ്. അയ്യോ അതെടാ കാശുണ്ടോ? എന്താ ഞാൻ പണിയെടുത്താണ് ഉണ്ടാക്കിയത്? ആർക്കടാ ധർമ്മമുള്ളത്?